ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഉയിർപ്പ് കാലത്തിൻ്റെ 3-ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ സുദിനത്തിൽ സഭ നമുക്ക് വിചിന്തനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയം ചർച്ച ചെയ്യുന്ന അധ്യായമാണിത്. ഈശോയും പിതാവുമായുള്ള അഭേദ്യമായ ഒരു ബന്ധത്തെ വിളിച്ചറിയിക്കുന്ന ഒരു വചനഭാഗമാണിത്. ഈ വചനഭാഗത്ത് 2 ശിഷ്യന്മാരുടെ ഇടപെടൽ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, നമ്മുടെ ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ നമ്മുടെ പിതാവായ മാർ തോമാ ശ്ലീഹ. 2, പീലിപ്പോസ് എന്ന ശിഷ്യൻ. പിതാവുമായുള്ള ഈശോയുടെ അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് ഈ വചനഭാഗം പറയുമ്പോൾ കർത്താവ് തന്നെ സൂചിപ്പിക്കുകയാണ്, ഞാനാണ് പിതാവിങ്കിലേക്കുള്ള വഴി നിങ്ങൾക്കറിയാം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ തോമാ ശ്ലീഹ ചോദിക്കുകയാണ്, കർത്താവേ, നീ എങ്ങോട്ട് പോകുന്ന നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ, പിന്നെ വഴി എങ്ങനെ അറിയും? തോമാ ശ്ലീഹായുടെ ഈ ചോദ്യത്തിന് വളരെ ശ്രദ്ധേയമായ ഒരു ദൈവശാസ്ത്രപരമായ മറുപടിയാണ് കർത്താവ് കൊടുക്കുന്നത്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് പിതാവിങ്കിലേക്കുള്ള വഴിയാണ് എന്ന് തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഈശോയാണ് വഴി, ഈശോയിലൂടെ അല്ലാതെ വേറെ ഒരു വഴിയും പിതാവിങ്കിലേക്കില്ല എന്ന് കർത്താവ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഈ പ്രഖ്യാപനത്തിന് കാരണം തോമാ ശ്ലീഹായാണ്. അതുകൊണ്ട് അതൊരു വലിയ വെളിപ്പെടുത്തലാണ്. ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് പിതാവിലേക്ക് എത്തിപ്പെടുവാൻ എളുപ്പമാണ്. ഈശോയിലൂടെ മാത്രമേ അത് കഴിയൂ എന്നുകൂടി കർത്താവ് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നു. എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും പിതാവിലേക്ക് എത്തിപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈശോയിലൂടെ മാത്രമാണ്. ഈശോയിൽ വിശ്വാസമർപ്പിക്കുന്നവർ, ഈശോയുടെ സ്നേഹത്തിൽ പങ്കുപറ്റുന്നവർ, ഈശോയോട് ഒന്നായിത്തീരുന്നവർ, അങ്ങനെ ഈശോയിൽ വിലയം പ്രാപിക്കുന്നവരൊക്കെ ഈശോയിലൂടെ പിതാവിലേക്ക് എത്തിപ്പെടുകയാണ്. എത്രയോ സുന്ദരമായ ഒരു അവതരണമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നതും ഈ പിതാവിൽ വിലയം പ്രാപിക്കുക എന്നുള്ളതാണല്ലോ. അതിന് കർത്താവിൽ നമ്മൾ അഭയം തേടണമെന്നും കർത്താവിൽ വിശ്വാസം അർപ്പിക്കണമെന്നും ഈശോയിൽ ഒന്നായിത്തീരണമെന്നും ഒക്കെ കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഒരു പരിധിവരെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇത് പരിശുദ്ധ കുർബാനയിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്ന വചനഭാഗമാണ്. ഈശോയിൽ ഒന്നായിത്തീരുക എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിൽ അല്ലെങ്കിൽ വിശുദ്ധ കുർബാന നമ്മിൽ അലിഞ്ഞ് ചേരുന്ന നിമിഷമാണ്. അത് ഈശോയിൽ ഒന്നാകുന്ന സമയമാണ്, അല്ലെങ്കിൽ ഈശോ നമ്മിൽ ഒന്നാകുന്ന സമയമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളൊക്കെ വിശുദ്ധ കുർബാനയിലൂടെ ഈശോയിൽ ഒന്നായിത്തീരുമ്പോൾ അത് പിതാവിലേക്കുള്ള മഹത്വത്തിലേക്കുള്ള വഴിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈശോയാകുന്ന പുത്രനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ശരണപ്പെട്ടുകൊണ്ട് കർത്താവിൽ ഒന്നായി തീർന്ന് നമുക്ക് പിതാവിലേക്ക് എത്തിപ്പെടാൻ പരിശ്രമിക്കാം. ഇനിയും ഫിലിപ്പോസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കർത്താവേ, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക. പിതാവിനെ കാണിച്ചു തരിക എന്ന് പറയുമ്പോൾ കർത്താവ് പറയുന്ന മറുപടിയും ശ്രദ്ധേയമാണ്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നാണ്. എത്രയോ ലളിതമായ വ്യാഖ്യാനമാണിത്. ഈശോയും പിതാവും രണ്ടല്ല, ഒന്ന് തന്നെയാണെന്ന് കർത്താവ് വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈശോയിൽ ഒന്നായി തീരുന്ന മനുഷ്യൻ, വിശ്വാസി,
പിതാവിലേക്ക് അറിയാതെ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഈശോയും പിതാവും ഒന്നാണ്, രണ്ടല്ല. ആ ഏകീഭാവം അത് മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കുവാൻ അഗ്രാഹ്യമാണ്. അത്രമാത്രം ഈശോ പിതാവുമായി ഇഴചേർന്നിരിക്കുകയാണ്. എത്രമാത്രം ഹൃദ്യമായ സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണിത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മ എന്ന് പറയുന്നത് മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ ഒരു വലിയ രഹസ്യമാണ്. അതിനാണല്ലോ നമ്മൾ ഇംഗ്ലീഷിൽ മിസ്റ്ററി എന്ന് പറയുന്നത്. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ സഭാത്മക രഹസ്യങ്ങളെ, ദൈവശാസ്ത്ര രഹസ്യങ്ങളെയാണ് പൊതുവെ മിസ്റ്ററി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോയും പിതാവുമായുള്ള ആ ഒരു ബന്ധം അത്രമാത്രം ദൃഢമാണെന്ന് പീലിപ്പോസിൻ്റെ ചോദ്യത്തിന് മറുപടി എന്നോണം കർത്താവ് പറയുകയാണ്. ഏതാണ്ട് തോമാശ്ലീഹായുടെ ചോദ്യത്തിനുള്ള ഉത്തരവും പീലിപ്പോസിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരവും ഒന്ന് തന്നെയാണെന്ന് നമുക്ക് തോന്നാമെങ്കിലും, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയാകുന്ന വഴിയിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവ് തോമാശ്ലീഹായ്ക്ക് ഉത്തരം കൊടുക്കുമ്പോൾ പീലിപ്പോസിനോട് പറയുകയാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. അതെ, ഈശോയിൽ പിതാവിനെ കാണുവാൻ കഴിയണം. അത് വലിയൊരു ചിന്തയാണ് നമുക്ക് നൽകുന്നത്. ഈശോയിൽ പിതാവിനെ കാണുക എന്ന് പറയുന്നത് ഈശോയും പിതാവും രണ്ടല്ല, ഒന്ന് തന്നെയാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നേരത്തൊരു സാമൂഹ്യ മാനം കൂടി നമുക്ക് കാണാൻ കഴിയും. അതായത്, ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ഈശോയുടെ സ്നേഹത്തിൽ പങ്കുപറ്റുന്ന വ്യക്തിയാണ്. അങ്ങനെയെങ്കിൽ ആ സ്നേഹത്തിൻ്റെ ഒരു വളർച്ച എന്നോണമാണ് ഈശോയിലൂടെ പിതാവിനെ കണ്ടെത്തുക എന്നുള്ളത്. അങ്ങനെയെങ്കിൽ അതിനൊരു സാമൂഹ്യമാനം ഉണ്ട്. അത് ഇതാണ്: സാഹോദര്യ ബന്ധത്തിൻ്റെ വളർച്ച. നമ്മുടെ കുടുംബങ്ങളൊക്കെ അങ്ങനെ സ്ഥാപിക്കപ്പെട്ടതാണല്ലോ. കുടുംബങ്ങളൊക്കെ ബന്ധങ്ങളുടെ സമുച്ചയമാണല്ലോ. ആ ബന്ധങ്ങളൊക്കെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ഒന്നു ചേർക്കപ്പെടുമ്പോൾ അത് ഈശോയിലുള്ള സ്നേഹത്തിൻ്റെ വളർച്ചയാണ്. ഈശോയിലുള്ള സ്നേഹത്തിൻ്റെ വളർച്ചയിലാണ് നമ്മൾ പിതാവിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ പിതാവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി പുത്രനിൽ നിറയുന്ന വ്യക്തിയാണ്. അതേസമയം ആ വ്യക്തി സാഹോദര്യ ബന്ധത്തിലും വളരുന്ന വ്യക്തിയാണ്. സാഹോദര്യ ബന്ധത്തിൽ വളരാത്ത ഒരു വ്യക്തിക്ക് ഈശോയുടെ സ്നേഹത്തിൽ വളരാൻ കഴിയില്ല. ഈശോയുടെ സ്നേഹത്തിൽ വളരാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും പിതാവിലേക്ക് എത്തിപ്പെടാനും കഴിയുകയില്ല. അങ്ങനെ നോക്കുമ്പോൾ ത്രിത്വൈക ദൈവത്തിലേക്കുള്ള മനുഷ്യൻ്റെ ഒരു വിളിയെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ പരസ്പര ബന്ധങ്ങൾ ദൃഢമാക്കണം. അത് ദൈവ സ്നേഹത്തിലുള്ള വളർച്ചയാണ്. ഭാര്യാഭർത്തൃബന്ധം, മാതാപിതാക്കൾ മക്കൾ ബന്ധം, സഹോദര്യ ബന്ധം, ഇതെല്ലാം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് പാലിക്കപ്പെടുമ്പോഴാണ് ആ ഒരു സ്നേഹത്തിൻ്റെ ഊഷ്മളത നമ്മുടെ കുടുംബത്തിൽ നിറഞ്ഞ് കവിയുന്നത്. അത് ഈശോയുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ നിറവ് കാണിക്കുന്ന ജീവിതശൈലിയാണ്. അതാണ് ഉത്തമമായ കുടുംബജീവിതം. പിതാവ് പുത്രനിലും പുത്രൻ പിതാവിലും ഒന്നായിരിക്കുന്നത് പോലെ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം ഒന്നായിത്തീരുന്ന ഒരു സ്നേഹബന്ധത്തിൻ്റെ ഒരു ജീവിതശൈലി അത് പാലിക്കപ്പെടുമ്പോഴാണ് ആ ത്രിത്വൈക കൂട്ടായ്മയിലേക്ക് നമ്മളും അറിയാതെ ഇഴചേരുന്നത്. പ്രിയമുള്ളവരെ, ഇത്ര മനോഹരമായിട്ടാണ് യോഹന്നാൻ ശ്ലീഹ ഈ ദൈവശാസ്ത്രം അവതരിപ്പിക്കുന്നത്. എത്ര ലളിതമായിട്ടാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ഇപ്രകാരം ഈശോയും പിതാവും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ നമ്മുടെയൊക്കെ കുടുംബങ്ങളുടെ ബന്ധങ്ങൾ ഒന്നായി തീരുവാനായിട്ടിടയാകട്ടെ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ അസ്വാരസ്യങ്ങളോ ഒക്കെ കുടുംബങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ
ബന്ധങ്ങൾ മുറിഞ്ഞു പോകാതെ സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ എഫേസോസ് ലേഖനത്തിൽ പറയുന്നത് പോലെ എല്ലാ കോപങ്ങളും പിണക്കങ്ങളും മാറ്റിവെച്ചുകൊണ്ട് സ്നേഹബന്ധത്തിൽ ഒന്നായിത്തീരുന്ന ഒരു ജീവിത ശൈലി നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. ഏതെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നാലും ദൈവത്തിൻ്റെ മുമ്പിൽ അഭയം തേടുന്നവർക്ക് അതൊക്കെ പരിഹാരം കണ്ടെത്താവുന്ന സാധ്യതകളുള്ള മേഖലകളാണ്. അത് ദൈവസ്നേഹത്തിലുള്ള വളർച്ചയുടെ അടയാളമാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് ഈ ദൈവസ്നേഹത്തിൻ്റെ ജീവിത ശൈലി വളർത്തിയെടുക്കാം. പരസ്പര ധാരണയിലും പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലും സ്നേഹം പങ്കുവയ്ക്കുന്ന ജീവിതശൈലിയിലുമൊക്കെ വളർന്ന് ഈശോയിൽ ഒന്നായിത്തീർന്ന് ഈശോ പറയുന്നത് പോലെ ഞാനാണ് പിതാവിങ്കിലേക്കുള്ള വഴി എന്ന് പറയുന്നത് പോലെ ഈശോയിലൂടെ പിതാവിലേക്ക് എത്തിപ്പെടുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനുമായ മിശിഹ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.